ഹായ് ഹലോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂരിലെ ഇരിക്കൂറിലുള്ള ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള വേറൊരു നല്ല സ്ഥലം. വെൽക്കം ടു മൈ ചാനൽ. ഇവിടുന്ന് 10 മിനിറ്റ് ദൂരം ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. അതുപോലെ നമ്മളിപ്പം പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. ഒരു 10 മിനിറ്റ് ഇങ്ങോട്ടേക്കും നടക്കാനുണ്ടാകും. ആ പറയാ അർഷാദേട്ടില്ല ഗൾഫിൽ ഒഴിവാക്കിയാ എവിടെയാ? ആ ആ ശരിയായുള്ളൂ. ഞാൻ എൻ്റെ പുരോഗമനത്തിട്ടുണ്ട്. ഇതൊന്ന് കുളിക്കുന്നതെല്ലാം ഉണ്ടല്ലോ, നമ്മൾ ഇളയൻ യൂട്യൂബിലുണ്ട്. ഞാൻ ഇളയൻ്റെ ഫുള്ള് കട്ട് ചെയ്തു, എനിക്ക് പിള്ളേരെ മാത്രമേ
ഇവിടെ ഈ പാലത്തിൻ്റെ അയച്ചു വരെ ഉണ്ടാവുന്നുണ്ട് വെള്ളം. അതാ പോകുന്ന പിള്ളേർ ചെക്കൻ നോക്കുന്നു. അടിപൊളിയല്ലേ? വണ്ടി ഇവിടെ വരെ വരും. അതുപോലെ ബൈക്കും കാറെല്ലാം ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ചെറിയൊരു സൗകര്യമുണ്ട്. ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. കുളിയേനാ